Hello everyone, welcome to MP's World. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഒരു ടോയ് ആണ് ഉണ്ടാക്കുന്നത്. ഒരു പെക്കിംഗ് ബേർഡ് ടോയ് എന്ന് പറയാം. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നല്ല നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ബേർഡ് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുള്ളത് കുറച്ചൊരു കട്ടിയുള്ള ടൈപ്പ് ഒരു കാർഡ്ബോർഡ് വേണം. കുറച്ചൊരു തിക്നെസ് ഉള്ള കാർഡ്ബോർഡ് പീസ് വേണം. പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ബേസ്, ഈ ഒരു ബേസിലായിരിക്കും ആ ബേർഡ് ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേർഡിൻ്റെ ഒരു പിക്ചർ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ ഒരു ഡിസ്റ്റൻസ് നീളം വരുന്ന ബേർഡായിരിക്കണം നമ്മൾ വരയ്ക്കുന്നത്. അതായത് ഓവർ വലുപ്പമാകരുത്, ഫുള്ളായിട്ടുള്ള സൈസ് ആവശ്യമില്ല. നമുക്ക് സെൻറ്റർ ടു ഈ ഒരു എഡ്ജ് വരെ ആയിരിക്കണം അതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അത്രയും സൈസുള്ളൊരു ബേർഡ് നമ്മൾ ആദ്യം വരയ്ക്കാം. എന്നിട്ട് ആ പിക്ചർ നമ്മൾ ഈ കാർഡ്ബോർഡിലേക്ക് ട്രേസ് ചെയ്തെടുത്തതിന് ശേഷം അത് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇപ്പം 2 ബേർഡ്സിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഇതിനുള്ള കുറച്ച് കളർ ആഡ് ചെയ്തിട്ട് ഇത്തിരി ഒരു കളർഫുള്ളാക്കിയ. അപ്പോൾ ഫൈനലി കളറൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് സിമ്പിളായിട്ടുള്ള കളേഴ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ കളർഫുള്ളൊക്കെ ആക്കിയെടുക്കാം. ഇനി നമ്മളിത് എങ്ങനെയാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം അതിന് കുറച്ച് കട്ടിയുള്ള അലൂമിനിയം കമ്പി ഉണ്ടാവും, ക്രാഫ്റ്റ് വയർ എന്നൊക്കെ പറയുന്നത്. കുറച്ചൊരു സ്റ്റിഫായിട്ടുള്ള പീസ് എടുക്കുക. അപ്പോൾ ഇത് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ ബേസ് ഒരു ഗ്രീൻ കളർ, ഞാനൊരു ഗ്രൗണ്ട് പോലെ അല്ലെങ്കിൽ ഗ്രാസുള്ള ഒരു ഗ്രൗണ്ട് പോലെ കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു വേണമെങ്കിൽ ഒരു ഗ്രീൻ കളർ ഒട്ടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചെയ്താലും മതി. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ഏത് ടൈപ്പ് ബേസാണ് ഉദ്ദേശിക്കുന്നത് അതിന് പറ്റിയ കളറോ അല്ലെങ്കിൽ ബേസോ നിങ്ങൾ പെയിൻറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഒട്ടിച്ചാലും മതി. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചു. ഇനി നമുക്ക് ബേർഡിനെ ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സ്റ്റിഫായിട്ടുള്ളൊരു അലൂമിനിയം കമ്പി എടുക്കുക. എന്നിട്ട് ഈ ബേർഡിൻ്റെ ഒരു പോയിന്റിൽ നമ്മൾ ചെറിയൊരു ഹോൾ ഇടണം. അതിലൂടെ ആയിരിക്കണം ഈ കമ്പി പാസ് ചെയ്യുക. അപ്പോൾ ആ പോയിൻ്റ് എങ്ങനെ എടുക്കുന്നത് വെച്ചാൽ നമ്മളിത് കുറച്ച് ലൂസാക്കി പിടിക്കുമ്പോൾ ഇതിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ വീഴുന്നൊരു പോയിൻ്റ് വേണം. അതായത് ബാലൻസ് ചെയ്ത് നിൽക്കുന്ന പോയിൻ്റ് ആവരുത്. ഇപ്പോൾ ഇവിടെ പിടിച്ച് കഴിഞ്ഞാൽ അറിയാതെ ബാക്കോട്ടാണ് പോകുക, കണ്ടില്ല, ഇങ്ങോട്ട് വീഴാനാണ് ടെൻഡൻസി. കുറച്ച് കറക്റ്റ് സെൻറ്ററിൽ പിടിച്ച് കഴിഞ്ഞാൽ ഇപ്പം ബാലൻസ് ആയി നിൽക്കും. ഇത്തിരിയുടെ ബാക്കിലേക്ക് നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൂസാക്കുമ്പോൾ ഇങ്ങനെ മുന്നോട്ട് വീഴാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ആ ഒരു പോയിന്റിൽ ഇതിൻ്റെ ബോഡിയിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് മാറി ഏകദേശം ഈ ഒരു പോയിന്റിൽ നമ്മളൊരു ഹോൾ ഇടുക. അപ്പോൾ ആ ഹോളിൽ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മുന്നോട്ടേക്ക് ഇങ്ങനെ ചായാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഈ ഒരു രീതിയിലാണ് നമുക്ക് ആവശ്യം. ഇതായിരിക്കും ഇതിൻ്റെ ലെഗായിട്ട് ആക്ട് ചെയ്യുന്നിട്ട് ഇത് നമ്മൾ ഈ ബേസിൽ ഒട്ടിക്കണം. അപ്പം ഏകദേശം ഏത് ഹൈറ്റ് വേണം നിങ്ങൾ നോക്കുക. അപ്പം ബേസിൽ നിന്ന് എത്ര ഹൈറ്റിൽ നിന്നാലാണിത് കറക്റ്റ്. ഇപ്പോൾ ഈ ഒരു ഹൈറ്റിൽ വെച്ചാൽ ഇതിൻ്റെ ബീക്ക് താഴെ തട്ടില്ല, വയർ തട്ടി നിന്നു. കുറച്ചും കൂടെ ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ബെൻഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബീക്ക് അവിടെ ടച്ച് ചെയ്യണം താഴെ. ആ രീതിയിൽ എത്ര ഹൈറ്റ് വേണം നോക്കുക. അത്രയും ഹൈറ്റ് നമ്മൾ ഇതിനകത്ത് 2 ഹോൾ ഇട്ടിട്ട് താഴോട്ട് വെച്ചിട്ട് താഴെ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് അങ്ങോട്ട് മടക്കിയാൽ മതി. നമ്മൾ ഫസ്റ്റ് ഇതിനകത്ത് 2 ഹോൾ ഇടണം. ഈ രീതിയിലാക്കിയിട്ട് നമ്മളിത് ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. ഈ സെയിം രീതിയിൽ നമ്മൾ ഈ ബേർഡിനെയും ഇവിടെ ഫിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കാണുക. ലാസ്റ്റ് ബാക്ക് സൈഡിൽ ഒരു സെലോ ടാപ്പോ അല്ലെങ്കിൽ ഗമ്മോ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഫ്ലാറ്റാക്കി മടക്കി വെച്ച കമ്പി ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് ഫിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഫ്രീ ആയിട്ട്
താഴോട്ടിങ്ങനെ മൂവ് ചെയ്യണം. ഇനി നമ്മൾ ആ ഒരു ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ഒരു ത്രെഡ് വേണം നമുക്ക്. ഇതേപോലൊരു ത്രെഡ് ഇതിൻ്റെ ടെയിലിൻ്റെ ഈ ഒരു പോയിന്റിൽ നമ്മൾ കെട്ടി വെക്കണം. കുറച്ച് ലെങ്ത്തിൽ അത് ഈ 2 പോയിന്റിൽ ഏകദേശം ടെയിലിൻ്റെ ആ ഒരു പോയിന്റിൽ ആക്കിയിട്ട് കെട്ടി വെക്കുക. അപ്പോൾ ആ ഒരു ത്രെഡ് വലിയുമ്പോൾ ഇതിന് ഇങ്ങനത്തെ ഒരു ആക്ഷൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ബാക്ക് സൈഡിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ ടൈ ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ടുള്ള കളർ അല്ലെങ്കിൽ ബ്ലാക്കായിട്ട് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ കണ്ണുപെടില്ല. അപ്പോൾ ആ ഒരു ടൈപ്പ് കളർ എടുത്തിട്ട് ഒന്ന് ടൈ ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഈ ഒരു ബേർഡിനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമ്മൾ കെട്ടിയിരിക്കുന്ന കയറി ഇവിടെ അല്ലേ, അപ്പം അത് കറക്റ്റായിട്ട് അതിൻ്റെ ലെഗിൻ്റെ ബാക്കിൽ കൂടെ പോകുന്ന രീതിയിൽ ഏറ്റവും എൻഡിലേക്കായിട്ട് നമ്മളൊരു ഹോൾ ഇടുക. അതിലൂടെ ആയിരിക്കണം നമ്മൾ ഈ ത്രെഡ് പാസ് ചെയ്തെടുക്കേണ്ടത്. സെയിം വേ ഈ ബേർഡിനും ഇതിലൂടെ ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ആ ഹോളിലൂടെ ഈ ത്രെഡ് പാസ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ആ 2 ട്വീനും ഇതിൻ്റെ ബാക്കിൽ കൂടെ പാസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പെർട്ടിക്കുലർ ഒരു ഈക്വൽ ലെങ്ത് ആവുന്ന സമയത്ത് ഇത് ലൂസായിരിക്കണം. ബേർഡ് ഇങ്ങനെ ടൈറ്റായി നിൽക്കുന്ന പൊസിഷനിലല്ല, അത് ലൂസായിരിക്കുന്ന പൊസിഷനിൽ ഈ ത്രെഡിൻ്റെ ഏകദേശം ഒരു ഈക്വൽ ലെങ്ത് എടുത്തിട്ട് അവിടെ ഒരു നോട്ട് ഇടുക. ബാക്കി എക്സസൈസ് വരുന്ന നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ ഇങ്ങനൊരു പൊസിഷൻ നമുക്ക് കിട്ടി. അതേപോലെ താഴെ ത്രെഡ് ഇതേപോലെ കിട്ടി. ഇനി ഇതിനകത്ത് നമ്മൾ ചെറിയൊരു വെയിറ്റ് ആഡ് ചെയ്യണം. അതായത് ഇതിനെ ജസ്റ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വെയിറ്റ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ട്രയൽ ആൻഡ് എറർ വെച്ച് നോക്കിയാൽ മതി. നിങ്ങൾക്ക് പറ്റുന്നൊരു ചെറിയ നട്ടോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും ക്യാപ്പോ ഒക്കെ ആഡ് ചെയ്താൽ മതിയാവും. അപ്പം ചെറിയൊരു വെയിറ്റ്, ഒരു ക്യാപ്പ് ആഡ് ചെയ്തതാണ്. ഇത് നമുക്കിങ്ങനെ ഹാങ് ചെയ്തതിന് ശേഷം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം. അപ്പോഴാണ് ആ ഒരു പെക്കിംഗ് ആക്ഷൻ വരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിത് ഇതേപോലെ ഹോൾഡ് ചെയ്യുക. അപ്പോൾ താഴെ നമ്മൾ ആ വെയിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ വെയിറ്റ് ജസ്റ്റ് ഈ രീതിയിൽ ഇങ്ങനെ ഒന്നിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വെയിറ്റ് എടുക്കുന്ന സമയത്ത് മാത്രം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓവർ വെയിറ്റ് ആയിപ്പോയാൽ ഇത് ഫുൾ ടൈം പൊങ്ങിയിരിക്കും. വെയിറ്റ് വളരെ കുറവാണെങ്കിൽ ഈ ഒരു ആക്ഷൻ കാരണം ഇത് ലിഫ്റ്റ് ആവണമെന്നില്ല. അപ്പോൾ അത് ആ ഒരു വെയിറ്റ് മാത്രം ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളിങ്ങനെ ഓസിലേറ്റ് ചെയ്താൽ മതി. താഴത്തെ വെയിറ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതി. അപ്പം ആ ബേർഡ് ഇങ്ങനെ പെക്കിംഗ് ആക്ഷൻ കണ്ടിന്യൂ ചെയ്തോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വേറെ ട്യൂട്ടോറിയലായിട്ട് വരാം. അതുവരെ ബൈ ഫ്രം MP's World.